السلام عليكم ورحمة الله. أنا عبد الوهاب نعيمي كلم. വളരെ സുപ്രധാനമായ ഒരു വിഷയം ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വോയിസിൽ വന്നിട്ടുള്ളത്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ കഴിഞ്ഞ 21/6/2018 ഇൻസ്റ്റന്റ് റെസ്പോൺസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഷാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ചില സഭ്യമല്ലാത്ത പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഒരു ഭാഗത്തിലൂടെ കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പരമ്പരാഗതമായി പരിശുദ്ധമായ പാതയിലൂടെ മുന്നോട്ട് നീങ്ങുന്ന മുഴുവൻ പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെയുമാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഷാജൻ സക്കറിയ എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വമേധയ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനോ അല്ലെങ്കിൽ അങ്ങനെ വിശദീകരിക്കുവാനോ സാധ്യതയില്ല, അതിനുള്ളൊരു സാധുതയും ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ ആര് എഴുതിക്കൊടുത്തുവോ പറഞ്ഞു പഠിപ്പിച്ചുവോ ആ വ്യക്തിയോടും കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മുഴുവൻ പണ്ഡിതന്മാരെയുമാണ് അടച്ചാക്ഷേപിച്ചിട്ടുള്ളത് എന്ന് പറയാനുള്ള കാരണം, കേരളത്തിന്റെ പാരമ്പര്യം സുന്നത്തി ജമാഅത്തിന്റെ പാരമ്പര്യമാണ്. 1921 കാലഘട്ടം മുതലാണ് ബിദ്അത്തിന്റെ പുതിയ ആശയങ്ങളുടെ അവാന്തര വിഭാഗങ്ങളുടെ വിത്തുകൾ ഇവിടെ പാകപ്പെട്ടത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പരിശുദ്ധമായ ഖുർആനും അദ്കാറുകളും ഉപയോഗപ്പെടുത്തി മന്ത്രിച്ചോതുന്ന അടക്കമുള്ള സുന്നത്തി ജമാഅത്തിന്റെ അനുഷ്ഠാന കർമ്മങ്ങൾ, ആചാരങ്ങൾ, അതിനെ വളരെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ള ഒരു ഗൂഢമായ അജണ്ട ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് സുതരാം വ്യക്തമാണ്. മഹാനായ നമ്മിൽ നിന്ന് വിടപറന്നുപോയ മർഹൂം പാണക്കാട് സയ്യിദ് ശിഹാബ് തങ്ങൾ, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷപ്രദമാക്കുമാറാകട്ടെ, എത്രയോ ആളുകൾക്ക് ആത്മീയമായ ചികിത്സയിലൂടെ സ്വാന്തനം പകർന്നിട്ടുള്ള ആളാണ്. അതിന്റെ തുടർച്ചയെന്നോണം ഇന്നും പാണക്കാട് തറവാട്ടിന്റെ കുടുംബത്തിന് മുമ്പിൽ ധാരാളം ആളുകൾ ദിനം പ്രതി ആശ്വാസത്തിനു വേണ്ടി, വെള്ളം മന്ത്രിക്കാൻ വേണ്ടി, നൂല് മന്ത്രിക്കാൻ വേണ്ടി, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നതായി ഇപ്പോഴും നമുക്ക് കാണാം. ഇങ്ങനെ മുഴുവൻ പണ്ഡിതന്മാരുടെയും സുന്നത്ത് ജമാഅത്തിന്റെ ഇരു സംസ്ഥകളുടെ മുഴുവൻ പ്രഗത്ഭരായ പണ്ഡിതന്മാരെയും സമീപിച്ചുകൊണ്ട് ആളുകൾ സ്വാന്തനത്തിനു വേണ്ടി കടന്നു വരുന്നത്, പരിശുദ്ധമായ ദീൻ അംഗീകരിച്ചതും അതിൽ സ്വാന്തനം ഉണ്ട് എന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉറപ്പായ വിഷയമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ബഹുമാന്യനായ എ പി അബൂബക്കർ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം കേവലം നിസ്സാരവൽക്കരിച്ച് വളരെ മോശമായി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് ഈ വിഭാഗത്തിന് ഇങ്ങനെ വേണം അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കണം എന്ന് ചില സംഘടനാ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വിധേയമായി ചില കമന്റുകളും അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉണ്ട് എന്നതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പണ്ഡിതന്റെ പൂർണ്ണമായ ദൗത്യ പൂർത്തീകരണത്തിന്റെ പ്രവർത്തനത്തിൽ അക്ഷീണം കനൽപദങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു വ്യക്തി പ്രഭാവമാണ് എ പി അബൂബക്കർ മുസ്ലിയാർ എന്നത് ആ ഉസ്താദിന്റെ ജീവിതത്തെയും നിലവാരത്തെയും ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥാനത്തെയും പഠിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു വിഷയമാണ്. വിമർശകരോട്, പ്രത്യേകിച്ച് ഈ ഷാജൻ സക്കറിയ എന്ന് പറയുന്ന സഹോദരനോട്, ഈ ചാനലിനോട്, അത് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ വെമ്പൽ കൊണ്ട ഈ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും അവാന്തര വിഭാഗത്തിന്റെ ഒളി അജണ്ടകൾ ഈ ചാനലിലൂടെ നടപ്പാക്കാൻ തയ്യാറെടുത്തിട്ടുള്ള സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് സ്വാന്തനമേകുന്ന കേരളത്തിലെ ഒരു പണ്ഡിതനാണ് അദ്ദേഹം.
എത്രയോ പ്രവർത്തനങ്ങൾ, എത്രയോ പ്രവർത്തനങ്ങൾ, സ്വാന്തന പ്രവർത്തനങ്ങൾ നടത്തി ആത്മീയമായ കേന്ദ്രങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ധാരാളം അശരണരായ യത്തീമുകളായ നിരാലംബരായ പ്രയാസങ്ങൾക്ക് താങ്ങും തണലുമായി വർത്തിക്കുന്ന ഒരു മഹാമനീഷയാണ്. ഈ പറയപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജീവിതത്തിൽ കാണുകയോ അടുത്തറിയുകയോ പഠിക്കുകയോ ചെയ്തിട്ടുണ്ടാവുകയില്ല. ആ ചാനലിലേക്ക് ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആരോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, അതിന്റെ മറുപടിയാണ് ഒരു വ്യക്തിയെ ഹത്യ ചെയ്യുന്നതിന് പിന്നിൽ കാരണമായി അദ്ദേഹം പറയുന്നത്. ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു, SYS സമസ്ത കേരള സുന്നി യുവജന സംഘം 6,300 യൂണിറ്റുകളിലധികം വളരെ ചടുലമായി വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ നേതൃത്വമാണ്, ഞാൻ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളുടെയും നേതൃത്വമാണ് മഹാനായ ഖമറുല്ലാഹ് IP ഉസ്താദ് അവറുകൾ. അതുപോലെ 21 സംസ്ഥാനങ്ങളിൽ 200 മുഖ്യ സ്ഥാപനങ്ങൾ, 10,000 മർക്കസു സഖാഫത്ത് സുന്നിയിൽ നിന്ന് ബിരുദമെടുത്തിട്ടുള്ള പണ്ഡിതന്മാർ, 100,000 പൂർവ്വ വിദ്യാർത്ഥികൾ, 4,000 പള്ളികൾ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളാകുന്ന മസ്ജിദുകൾ, അതുപോലെ 5,731 ശുദ്ധജല പദ്ധതികൾ, 4,800 പേർക്ക് വിദേശ തൊഴിൽ, 5,000 അനാഥ ബാല്യങ്ങൾക്ക് ഓർഫൻ കെയർ പദ്ധതി, കാശ്മീരിൽ തന്നെ 25 സ്ഥാപനങ്ങൾ, ഗുജറാത്തിൽ 10 സ്ഥാപനങ്ങൾ, അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമന്വയ വിദ്യാഭ്യാസത്തിന്റെയും സമാധാനത്തിന്റെയും മാത്രമല്ല ഈ രാജ്യം അതിന്റെ സുഹൃതങ്ങളിലൂടെ കടന്നുപോയ ആ മനോഹരമായ സംസ്കൃതിയുടെ പാഠങ്ങൾ അതിനെ വിളംബരം ചെയ്ത് രാജ്യത്തിന്റെ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ സമാധാനപൂർണമായി പ്രവർത്തിച്ച് ആർക്കും മാതൃകയാകാൻ പറ്റുന്ന പ്രവർത്തന മണ്ഡലങ്ങളിൽ ശോഭിക്കുന്ന ഒരു പണ്ഡിതൻ കൂടിയാണ് എന്ന് നമ്മൾ മറന്നുപോകരുത്. സുന്നി വോയിസ് ദൈവാരിക അടക്കമുള്ള പ്രവാസി ഘടകം ICF 6 രാജ്യങ്ങളിൽ വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന ഉൾപ്പെടെയുള്ള ICFന്റെ മുഖപത്രമായ പ്രവാസി വായന ഉൾപ്പെടെയുള്ള റീഡ് പ്രസ് പ്രസാധന വിഭാഗം ഉൾപ്പെടെയുള്ള വാർത്താവിതരണങ്ങൾ, അതുപോലെ 5,000 ഓഫീസുകൾ, സ്വാന്തനം സ്വയസിന്റെ സ്വാന്തനവുമായി ബന്ധപ്പെട്ട് 10,000 പേർക്ക് 10,000 രൂപയുടെ മെഡിക്കൽ കാർഡുകൾ, 1,000 കുടുംബങ്ങൾക്ക് ദാറുൽ ഖൈർ ഭവന പദ്ധതി, 5,000 സ്വാന്തന കേന്ദ്രങ്ങൾ, 6,300 സ്വാന്തനം ക്ലബുകൾ, 100 ആംബുലൻസ് സർവീസുകൾ, അതുപോലെ സ്വാന്തനം ഭവൻ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം അടക്കമുള്ള എത്രയോ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലൊട്ടുക്കും പോരാ ഇന്ത്യയുടെ പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിത വരേണ്യരാണ്. 1,000 കാഫിലത്ത് ദഅ്‌വാ സംഘങ്ങൾ, 100,000 ഭവനങ്ങളിൽ ഉസ്തറത്തു തയ്യബ, ഇതൊക്കെ ഓരോന്നും വിശദീകരിക്കേണ്ടതാണ്, ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. 500 സ്കൂൾ ഓഫ് ഖുർആൻ സെന്ററുകൾ, 5,000 കേന്ദ്രങ്ങളിൽ ദിക്റിന്റെ മജ്‌ലിസുകൾ, മഹദറത്തുൽ ബദരിയ, അതുപോലെ ഹജ്ജ് ഉംറ സർവീസ്, നമ്മുടെ എത്രയോ സംഘടനകളിലായി വന്നിരായ ഉസ്താദ് അവരുടെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. കേരള മുസ്ലിം ജമാഅത്ത് അടക്കമുള്ള SYS അടക്കമുള്ള SSF അടക്കമുള്ള SBS അടക്കമുള്ള SVB അടക്കമുള്ള SDM അടക്കമുള്ള SMA IPF ICF RSE അടക്കമുള്ള ധാരാളം വലിയ വലിയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മഹാനായ ഒരു വ്യക്തി പ്രഭാവമാണ്. കേരളത്തിലെ കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ 7,300 യൂണിറ്റുകൾ, നാഷണൽ കമ്മിറ്റിക്ക് കീഴിൽ 17 സംസ്ഥാനങ്ങളിൽ വ്യവസ്ഥാപിതമായ പ്രവർത്തനം, ഇപ്പോൾ അത് മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. റിസാല വാരിക, അതുപോലെ IPB, RSE റിസാല സ്റ്റഡി സർക്കിൾ, പ്രവാസി റിസാല, അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം സംരംഭങ്ങൾ. മർക്കസു സഖാഫത്ത് സുന്നിയെ പരിചയമില്ലാത്ത കേരളത്തിൽ ഒരു പണ്ഡിതനില്ല, ഒരു രാഷ്ട്രീയക്കാരനില്ല, ഒരു സാംസ്കാരിക പ്രവർത്തകനില്ല, ഒരു കലാ കായിക രംഗങ്ങളിൽ ശോഭിക്കുന്ന ആളില്ല. അത്രമേൽ ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ മുറുകയിലാണ് മർക്കസു സഖാഫത്ത് സുന്നിയ. ഞാൻ പറഞ്ഞു വരുന്നത്,
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധുക്കൾക്ക് സ്വാന്തനമേകി വിജ്ഞാനം ലോകത്ത് വിളംബരം ചെയ്ത് ഇന്ത്യയിൽ നിന്ന് എത്രയോ തവണ പ്രതിനിധീകരിച്ചുകൊണ്ട് പല രാഷ്ട്രങ്ങളിലും കടന്നുചെന്ന് ഇന്ത്യയുടെ മുസ്ലിം ശബ്ദമായി മാറിയ ഈ പണ്ഡിതനെ തേജോവധം ചെയ്യുമ്പോൾ വ്യക്തിപരമായ സംഘടനാപരമായ സങ്കുചിതത്വങ്ങളുടെ പേരിൽ അത് ആഘോഷമായി കാണുന്ന മുസ്ലിം സഹോദരങ്ങളോട് വളരെ വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ സംസാരം നിങ്ങൾ ആവർത്തിച്ചു കേൾക്കുകയും വാസ്തവത്തിൽ അടിസ്ഥാനപരമായി അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചവരുടെ ഗൂഢലക്ഷ്യം കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ മുഖത്ത് കരിവാരിത്തേക്കലും സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യത്തെ വളരെ മോശമായി ചിത്രീകരിച്ച് അവാന്തര വിഭാഗത്തിന് അടിത്തറ പാകാനുമുള്ള ചില നീക്കങ്ങളുടെ ആസൂത്രിതമായ ശ്രമമാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് മുഴുവൻ ആളുകളും ഈ വിവാദത്തിന്റെ വസ്തുത മനസ്സിലാക്കി. ഒന്നിരായ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്നത് ഷെയറു ചെയ്ത് നമ്മൾ പാപ പങ്കിലമായൊരു സാഹചര്യത്തിലേക്ക് പാപകരമായൊരു സാഹചര്യത്തിലേക്ക് എത്താതെ അത് മറ്റൊരാൾ കേൾക്കുന്നതിനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും അവസരമൊരുക്കാതെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ കാണുകയും എനിക്ക് ഷാജിൻ സക്രിയ എന്ന് പറയുന്ന സഹോദരനോട് അവസാനമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ അറിവില്ലാത്ത മനുഷ്യനാണ്, പക്ഷെ നിങ്ങൾ അതിലുപയോഗിച്ചിട്ടുള്ള വർത്തമാനങ്ങൾ പറയാൻ എനിക്ക് ലജ്ജയുണ്ടെങ്കിലും അദ്ദേഹം ആ ഒരു ചാനലിലൂടെ ഈ പറഞ്ഞ സംസാരത്തിൽ ഏതാണ്ട് 7-8 മിനിറ്റ് നടന്ന സംസാരത്തിൽ തെമ്മാടിത്തരം എന്നൊരു വാക്കുപോലും ഒരിക്കലും ഒരു ചാനലിൽ നിന്ന് അതിന്റെ ചാനൽ അതിന്റെ റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ സംസാരിക്കുന്ന ഒരാള് ചരിത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നത് സംശയമാണ്. ആ തരത്തിൽ വളരെ തരം താണു പോയി, വളരെ മോശമായി, വളരെ തരം താണ നിലവാരം കുറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് കേരളത്തിൽ മുഴുവൻ ആളുകൾക്കും പരിചയമുള്ള ഈ പണ്ഡിത വരേണ്യനെ പറഞ്ഞതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും ഭാവിയിൽ എങ്കിലും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി മുഴുവൻ ആളുകൾക്കും നന്മ വരട്ടെ. വാഹൃദ്യ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.